Hello friends, welcome back to Joy of Afee. ഇന്ന് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്ന റെസിപ്പിയാണ് കൊത്തു പൊറോട്ട. കൊത്തു പൊറോട്ട തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ മൂന്ന് പൊറോട്ടയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ മൂന്ന് പൊറോട്ട നമുക്ക് ഇങ്ങനെ റോളാക്കി എടുത്തിട്ട് ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കാം. ചെറിയ ചെറിയ പീസായിട്ട് വേണം കട്ട് ചെയ്തെടുക്കാൻ. ഒരു നൂഡിൽസ് പോലത്തെ ഒരു പരുവത്തിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ പൊറോട്ടയ്ക്ക് ഇത് ചെറിയ പീസായിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനു മുമ്പ് എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ആ റെഡ് സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. അതിന് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യുക. അപ്പോൾ നോട്ടിഫിക്കേഷനൊക്കെ കിട്ടാൻ വേണ്ടി ഓൾ വേണം പ്രസ് ചെയ്യാനായിട്ട്. അപ്പോൾ ഇത് തയ്യാറാക്കാനായിട്ട് ആദ്യം ഒരു പാൻ വെച്ചിട്ട് ആദ്യം ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ചേർക്കുന്നത് രണ്ട് മൂന്നല്ലി വെളുത്തുള്ളി, പിന്നെ ഒരു പച്ചമുളക്. ഇതെല്ലാം ചേർത്തിട്ട് ഇതിൻ്റെ ഒരു പച്ച മണം മാറുന്ന വരെ നമുക്കൊന്ന് സോട്ട് ചെയ്തെടുക്കാം. അടുത്തതായിട്ട് ഇതിലേക്ക് ഒരു സവാള ചേർത്ത് കൊടുക്കാം. കൂടുതൽ ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കുന്നെങ്കിൽ ഇതിൻ്റെ അളവൊക്കെ ഒന്ന് കൂട്ടിയെടുക്കാം. ഇതിലേക്ക് ഇനി ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉള്ളിൻ്റെ നിറമൊക്കെ ഒന്ന് മാറി വരുമ്പോൾ നമുക്കിതിലേക്ക് ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. ഇതെല്ലാം കൂടി നന്നായിട്ട് വഴന്ന് വരുമ്പോൾ ഇതിലേക്ക് ഒരു മുട്ട ഒഴിച്ചു കൊടുക്കാം. ഇതെല്ലാം കൂടി ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതെല്ലാം ഒന്ന് മിക്സായി വരുമ്പോൾ നമുക്കിതിലേക്ക് നേരത്തെ കട്ട് ചെയ്ത് വെച്ച പൊറോട്ട ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് ചിക്കൻ കറിൻ്റെ ഗ്രേവിയാണ്. അപ്പോൾ ഇത് ചേർക്കുന്നതുകൊണ്ട് തന്നെ നമ്മൾ വേറെ മസാലപ്പൊടിയൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഇതൊക്കെ എല്ലാ പൊറോട്ടയിൽ നന്നായി എത്തുന്നവരെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതെല്ലാം നന്നായി മിക്സായി കഴിഞ്ഞാൽ ഇതിന് മുകളിലായിട്ട് മല്ലിയിലിട്ട് കൊടുക്കുക. അപ്പോൾ കൊത്തു പൊറോട്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. ഇത് കൂടുതൽ ഇൻഗ്രീഡിയൻസിൻ്റെയൊന്നും ആവശ്യമില്ലല്ലോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം. വീഡിയോ ഇഷ്ടമായിരുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.